friends, welcome to Malayalam Talks. ഒരു നെബുലയുടെ ശബ്ദത്തിന്റെ സോണിഫിക്കേഷൻ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ബഹിരാകാശ ഏജൻസിയായ നാസ. ഈ വീഡിയോ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേട്ട ഭൂരിഭാഗം പേരും പല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ആത്മാക്കളുടെ അലർച്ചയെന്നും സ്ത്രീയുടെ നിലവിളിയെന്നുമാണ് പലരും ഈ ശബ്ദത്തെ വിശേഷിപ്പിച്ചത്. എന്തായാലും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവെന്ന് കമൻറ്റ് ചെയ്യൂ. ആയിരക്കണക്കിന് ആത്മാക്കളെ അലർച്ചയെന്നും സ്ത്രീയുടെ നിലവിളിയെന്നുമൊക്കെയാണ് പലരും ഈ ശബ്ദത്തെ വിശേഷിപ്പിച്ചത്. പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ ഈ വീഡിയോ വൈറലാകുകയും ചെയ്തിരുന്നു. ഭൂമിയിൽ നിന്നും 655 പ്രകാശവർഷം അകലെയുള്ള ഹെലിക്സ് നെബുലയാണ് വീഡിയോയിലുള്ളത്. നക്ഷത്രങ്ങൾക്ക് അന്ത്യം സംഭവിക്കുന്നത് വഴിയുള്ള സ്ഫോടനത്തിലോ അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ പിറവിയിലോ രൂപപ്പെടുന്നവയാണ് നെബുലകൾ. നക്ഷത്രാന്തരീയ ധൂളികൾ, ഹൈഡ്രജൻ വാതകങ്ങൾ, പ്ലാസ്മ എന്നിവ നിറഞ്ഞ മേഘങ്ങളാണ് നെബുലകൾ. ദൈവത്തിന്റെ കണ്ണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹെലിക്സ് ഭൂമിക്ക് അടുത്തുള്ള നെബുലകളിൽ ഒന്നാണ്. ഡേറ്റയെ ശബ്ദരൂപത്തിലേക്ക് മാറ്റുന്ന സാങ്കേതിക വിദ്യയാണ് സോണിഫിക്കേഷൻ. ബഹിരാകാശത്ത് നമുക്ക് ശബ്ദം കേൾക്കാനാവില്ല, അതുകൊണ്ട് തന്നെ ഡേറ്റയെ സോണിഫിക്കേഷൻ നടത്തി ശബ്ദരൂപത്തിലേക്ക് മാറ്റിയതിനു ശേഷമുള്ള വീഡിയോ ആണ് നാസ പുറത്തുവിട്ടിരിക്കുന്നത്. ബഹിരാകാശ വസ്തുക്കൾക്കുള്ളിൽ സംഭവിക്കുന്ന ചലനങ്ങളെ നമുക്ക് അവയുടെ ചിത്രങ്ങൾ സോണിഫിക്കേഷൻ ചെയ്യുന്ന വഴി ശ്രവണ രൂപത്തിൽ കേൾക്കാനാകുമെന്നും നാസ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് വിശദമാക്കുന്നു. Again.